അസ്സലാമു നമസ്കാരം. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഇഫ്താർ സ്നാക്കാണ്. ഇപ്പോൾ നോമ്പ് കാലത്തൊക്കെ നമുക്ക് വൈകുന്നേരം ഒരു സ്നാക്ക് ഉണ്ടാവുക നിർബന്ധമാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണിത്. ഇത് ബ്രെഡ് പൊടിയാണ്, 2 മുട്ട, പുഴുങ്ങിയ ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ വേണ്ടത് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്, മല്ലിച്ചപ്പ്. ഈ ഇൻഗ്രീഡിയൻസിനെ കൊണ്ടാണ് നമ്മളിന്ന് സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച വലിയുള്ളി ഇതിലേക്ക് ഇടുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഉള്ളി ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉള്ളിക്കൊരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും, പാകത്തിന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വേവിച്ച് വെച്ച് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതിന് കട്ടയൊന്നുമില്ലാതെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉടച്ചെടുക്കാൻ ഒരു മാർഗ്ഗമാണ് നമ്മൾ ഈ വെജിറ്റബിളൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന സാധനമല്ലേ, അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ച് കൊടുത്താൽ നല്ല കട്ടയില്ലാത്ത. അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിലിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കൈകൊണ്ട് എത്ര ഉടച്ചാലും അതിൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വീണ്ടും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒക്കെ ഉടച്ച് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഇത് എനിക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ്. ഇതുണ്ടോ, നല്ല നമുക്കിപ്പം ഇങ്ങനെ ഉടച്ചിട്ട് നല്ല സുഖമായിട്ട് കിട്ടും, ഇവിടെ ഒരു കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റിയേക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച മുട്ട പൊട്ടിച്ച് വയ്ക്കണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ മുട്ട നല്ലോണം ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരൽപ്പം മഞ്ഞൾപ്പൊടി ഇടാം. എരിവിന് വേണ്ടിയിട്ട് ഒരൽപ്പം കുരുമുളക് പൊടി ഇടാം. അപ്പോൾ ഇതുവരെ നമ്മൾ ഇതിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തേക്കും പാകത്തിന് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഇടുക. എന്നിട്ട് അത് ഈ മസാലയുടെ കൂട്ടിലേക്ക് നന്നായിട്ട് ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ബ്രെഡ് പൊടി ഇടുക. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കിയെടുക്കുക. അല്പം മല്ലിയില.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ തയ്യാറാക്കിയ കൂട്ട് ഇവിടെ ചൂടൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നേരത്തെ തയ്യാറാക്കിയ കൂട്ട് ഇവിടെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ചെറിയ ഷേപ്പുകളാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ചതുരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ചതുരത്തിലോ റൗണ്ടിലോ ത്രികോണാകൃതിയിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം മുഴുവനും ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ചതുരത്തിലും റൗണ്ടിലും ത്രികോണാകൃതിയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ എളുപ്പമായി. ഇനി ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് വെള്ളം പോലെയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം മൈദ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഓരോന്ന് ആദ്യം ഈ മൈദയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കുക. ഇതുപോലെ ഓരോന്നും മൈദയിൽ മുക്കിയിട്ട് ബ്രെഡിൽ മുക്കി റെഡിയാക്കി വെക്കുക. ഇപ്പോൾ മുഴുവനായിട്ടും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ച ഓരോന്നെടുത്ത് ആ എണ്ണയിലേക്ക് ഇടുക. ഇത് നല്ല ഫുൾ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. ഓൾറെഡി വല്ലതും വെന്ത് വന്നതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനിയാണ് മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നും ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.